ശ്രീരാമ കഥാസാഗരം. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ, കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. ശ്രീരാമ കഥാസാഗരം. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മാനുഷ്യപത്മേക്ഷുരവിസ്വരൂപം പ്രണവുമി തുഞ്ചത്തെഴുമാര്യപാദം. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദുഃഖിച്ചു രാജനാരീ ജനവും പുനരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. പക്ഷസി താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും. മന്ത്രികളോടു മുഴറി സസംഭ്രമ മന്ദപുരമകം ബുക്കരുളി ചെയ്തു. തൈലമയദ്രോണി തന്നിലാക്കൂതര പാലകൻ തന്നുടൽ കേടുവന്നിടായികയാൽ എന്നരുൾ ചെയ്തു ഭൂതന്മാരെയും വിളിച്ചിന്നിതു തന്നെ നിങ്ങൾ വേഗേന പോകണം. വേഗമേറിയിടും കുതിരയേറിച്ചെന്നു കേകയാ രാജ്യമകം ബുക്കു ചൊല്ലുക. മാതുലനായ യുധാജിത്തിനോടിനി ഏതുമേ കാലം കളയാതേക്കണം. ശത്രുഘ്നനോടും ഭരതനെ എന്നതീൻ വിദ്രുതം ചെന്നു ചൊൽകെന്നയച്ചിടിനാൻ. നന്വായുധാജിത്തി സത്വരം കേകയാ രാജ്യമകം ബുക്കുനത്വായുധാജിത്തിനോടും ചൊല്ലിടിനാൻ. കേൾക്ക നിവേന്ദ്ര വസിഷ്ഠനരുൾ ചെയ്ത വാക്കുകൾ ശത്രുഘ്നനോടും ഭരതനെ. ഏതുമേ വൈകാതയോധ്യക്കയക്കുന്നു ദൂതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോടു പോകെന്നു ചൊല്ലിനാൻ. കാലേ പുറപ്പെട്ടിതു കുമാരന്മാരും. ഏതാനുമെങ്ങൊരാപത്ത് അകപ്പെട്ടിതു താതനെന്നാകിലും പ്രാതാവിനാകിലും. എന്തകപ്പെട്ടിതെന്നുള്ളിൽ പലതരം ചിന്തിച്ചു മാർഗേ ഭരതനും. സന്താപമോടും അയോധ്യാപുരി പുക്കു സന്തോഷവർജിതം ശബ്ദഹീനം തഥാ. ദ്രഷ്ടലക്ഷ്മീകം ജനോത്പാദവർജിതം ദൃഷ്ടാ വിഗതോത്സവം രാജ്യമെന്തിതം. തേജോവിഹീനമകം ബുക്കിതു ചെന്നു രാജഗേഹം രാമലക്ഷ്മണവർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്ത്യാ നമസ്കരിച്ചിടിനാരന്തികേ. പുത്രനെ കണ്ടു സന്തോഷേണ മാതാവു മുദ്ദായ ഗാഠമാലിംഗമടിയിൽ വെച്ചത്തമാങ്കെ പുകർന്നാശു ചോദിച്ചിതു. ഭദ്രമല്ലിമൽ കുലത്തിങ്കലൊക്കവേ മാതാവിനും പിതൃഭാതൃജനങ്ങൾക്കു മേതുമേ ദുഃഖമില്ലല്ലീ പറയക നീ. ഇത്തരം കൈകേയി ചെന്ന നേരത്തിനതുത്തരമാശു ഭരതനും ചൊല്ലിനാൾ. ഖേദമുണ്ടച്ഛനെ കാണാൻ എനിക്കുള്ളിൽ തതനവിടെ വസിക്കുന്നു മാതാവേ. മാതാവിനോടു പിരിഞ്ഞു രഹസ്യ ഞാൻ താതനെ പണ്ടു കാൺമീലെന്നൊരു നാളുമേ. ഇപ്പോൾ ഭവതി താനേ വസിക്കുന്നതെന്തുൾ പൂവിലുണ്ടുമേ താപവും ഭീതിയും. മൽപിതാവെങ്ങു പറയകുന്നതു കേട്ടു തൽപ്രിയമാശു കൈകേയിയും ചൊല്ലിനാൾ. എൻ മകനെന്തു ദുഃഖിപ്പാനവകാശം നിന്മനോവാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ. അശ്വമേധാദിയാഗങ്ങളെല്ലാം ചെയ്തു വിശ്വമെല്ലാടവും കീർത്തി പരത്തിയ സൽപുരുഷന്മാർഗതി ലഭിച്ചിടിനാൻ. തൊൽപിതാവെന്നു കേട്ടൊരു ഭരതനും ചോണി തലേ ദുഃഖ വിഹ്വല ചിത്തനായി വീണു വിലാപം തുടങ്ങിനാൻ എത്രയും. ആ താത ദുഃഖസമുദ്രേ നിമജ്ജമാമേതൊരു ദിക്കിനു പോയിതു ഭൂപതേ. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ
തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരി ഞങ്ങു കൊണ്ടു പിതാവേ ഗുണാനിതേ ഞങ്ങൾക്കുമാരോടു യോരിനി ദൈവമേ. പുത്രനീ വണ്ണം കരയുന്ന നേരമുത്യാപ കൈകേയി കണ്ണീരും തുടച്ച് ആശ്വസിപ്പിച്ചിടുക ദുഃഖേന കിം ഫലമീശ്വര കൽപ്പിതമെല്ലാം അറിയുക നീ. അഭ്യുദയം വരുത്തിയിടിനേൻ ഞാൻ തവ ലഭ്യമെല്ലാമേ ലഭിച്ചിതറിയുക നീ. മാതൃവാക്യം സമാകർണ്യവരദനും ഖേദപരവശചേതസ ചോദിച്ചു. ഏതാനുമൊന്നു പറഞ്ഞതില്ലേ മമ താതൻ മരിക്കുന്ന നേരത്തു മാതാവേ. ഹാ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ രാമ രാമ. സീതേ ജനകസുതേതി പുന രാതുരയായി വിലപിച്ചു മരിച്ചിതു. താതനതു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാനതെന്തയ്യോ. താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രിയും മരികത്തില്ലേ എന്നതു കേട്ടു കൈകേയിയും ചൊല്ലിന. സമന്നവൻ രാമനഭിഷേകമാരഭ്യ സന്നദ്ധനായതു കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കണം എന്നു പറഞ്ഞഭിഷേകം മുടക്കിയേൻ. നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ. രണ്ടു വരം മമ തന്നു തവ പിതാ പണ്ടതിയിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും. രാമൻ വനത്തിനു പോകെന്നു മറ്റേതും ഭൂമിപൻ തന്നോടിതു കാലമർത്തിച്ചേൻ. സത്യപരായണനായ നരപതി പൃഥ്വീതലം നിനക്കു തന്നു രാമനെ. കാനനവാസത്തിനായച്ചിടിനാൻ ജാനകി ദേവി പതിവൃത്യമാലംബ്യ ഭർത്ര സമം ഗമിച്ചിടിനാളാസു സൗമിത്രിയും ഭ്രാതാവിനോടുകൂടെ പോയാൽ. താതനവരെ നിനച്ചു വിലാപിച്ചു ഗേദേന രാമ രാമേതി ദേവാലയം. പൂക്കാനറിയുന്നു മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും. മോഹം കലർന്ന നേരത്തു കൈകേയു മാഹന്ത ശോകത്തിനെന്തു കാരണം. രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിതു പൂജനായി വാഴ്ക ചാബല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞതു കേട്ടു ഞാൻ ഒന്നു ശോഭിച്ചു നോക്കിയിടിനാൻ മാതരം. ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോമമ്മയെ സാധിപ്പൂണ്ടിയിടിനാൾ കണ്ടു നിന്നോർകളും. ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രഭേ നിർദ്ദയേ ദുഷ്ടേ നിസാചരി. നിന്നുടെ ഗർഭത്തിൽ ഉത്ഭവിച്ചേനൊരു പുണ്യമില്ലാതെ മഹാഭാവി ഞാനഹോ. നിന്നോടുരിയാടരുതിനി ഞാൻ ചെന്നു അഗ്നിയിൽ വീണു മരിപ്പനല്ലായികിലോ. കാളകൂടം കുടിച്ചിടുക നല്ലായികിൽ വാളെടുത്താശു കഴുത്തറുത്തിടുവൻ. വല്ല കണക്കിനും ഞാൻ മരിച്ചിടുവാനില്ലൊരു സംശയം ദുഷ്ടേ ഭയങ്കരി. ഘോരമായുള്ള കുംഭീപമാകമാകിയ നരകം തന്നിൽ വസിക്കുമീതുകാൽ മൂലം. ഇത്തരം മാതരം വർഷിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗൃഹം പുക്കാൻ. പാദേ നമസ്കരിച്ചോരു ഭരതനെ മാതാവു കൈസല്യയും പുണർന്നിടിനാൾ. കണ്ണുനീരോടും മെലിഞ്ഞ ദീദീനനായി ഭിന്നയായൊരു കൗസല്യ ചൊല്ലിടിനാൻ. കർമ്മദോഷങ്ങൾ ഇതെല്ലാം അകപ്പെട്ടിതൻ മകൻ ദൂരത്തകപ്പെട്ട കാരണം. ശ്രീരാമനും മനുജാതനും സീതയും ചീരാംബര ജടാധാരികളായി വനം പ്രാപിച്ചിതന്നെയും ദുഃഖാംബുരാശിയിൽ താവേനമഗ്നയാക്കിയിടിനാൻ നിർഭയം. ഹാ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ. നാഥൻ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായിടിനാൻ കേവലമെങ്കിലും. ദുഃഖമെന്നെ പിരിനിന്നില്ലൊരിക്കലു മുൾക്കാമ്പിലോർത്താൽ വിധീബലമാം തുലോ. ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വാഭരതനും ദുഃഖേന ചൊല്ലിനാൻ. ആരുത മാനസ ായിതുകൊണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം. രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേകിയാകിയ മാതാവേ. ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണേ ഞാനറിഞ്ഞതെത്രയെങ്കിലോ മാതാവേ.
ബ്രഹ്മഹത്യാശത ജാതമാം പാപവും അമ്മമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനാം വസിഷ്ഠ മുനിയെയും ധർമ്മതാരങ്ങളരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവുമൊക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാശപഥങ്ങളും ചെയ്തു തിങ്ങിന ദുഃഖം കലർന്നു ഭരതനും. കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൾ, ദോഷം നിനക്കേതുമില്ലെന്നതറിഞ്ഞു ഞാൻ. ഇത്തം പറഞ്ഞു പുണർന്നു ഗാഠമുത്തമാങ്കേ മുകർന്നാളതു കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാരക്കഥ കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും. മന്ത്രിജനത്തോടു മൻപോടെഴുന്നള്ളി സന്താപമോടു തൊഴുതു ഭരതനും. രോദനം കണ്ടരുൾ ചെയ്തു വസിഷ്ഠനും, ഖേദം മതി കേളിതു കേവലം. വൃദ്ധൻ ദശരഥനായ രാജാധിപൻ സത്യപരാക്രമൻ വിജ്ഞാനവീര്യവാൻ. മർത്തസുഖങ്ങളാം രാജഭോഗങ്ങളും ഭുക്തായഥാവിധി യജ്ഞങ്ങളും ബഹു കൃത്വാ ബഹൂദര ദക്ഷിണയും മുതാ ദത്വാ ത്രിവിഷ്ടപം ഗത്വാ യഥാ സുഖം ലബ്ധ്വാ പുരന്താർത്ഥദാസനം ദുർലഭം വൃത്രാരിമുഖ്യ ത്രിദശ ഉഗ്ഗവന്ദ്യനാ. യായാനന്ദമോടിരിക്കുന്നതീനെന്തു നീ യാനനം താഴ്ത്തി നേത്രാമ്പു തൂകിയിടുന്നു. ശുദ്ധനാത്മാ ജന്മനാശാദിവർജിതൻ നിത്യൻ നിരൂപമനവ്യയനദ്വയൻ. സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാഹി ദീനൻ ജഗൽക്കാരണൻ. ദേഹമർത്യം ജഡം ക്ഷണഭംഗുരം മോഹൈക കാരണം മുക്തി വിരോധകം. ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തെ വിചാരിച്ചു കണ്ടാലൊരിക്കലും ദുഃഖിപ്പതിനവകാശമില്ലേതുമേ. ദുഃഖേന കിം ഫലം മൃത്യുവശാത്മനാം. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലതീ മൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറവിളി ചേറെ തളർത്തു മോഹിച്ചു വീണിടുവാൻ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളൂ. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളൊരു ശാന്തി അറിയുക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതായോരവസ്ഥയെ നോർക്കണമെല്ലാം സ്വകർമാവശഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമൃത്താത്തകളത്രാദി വസ്തുന വേർപ്പെടുന്നേരവും ദുഃഖമില്ലേതുമേ. സ്വവേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ടകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാ സൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണ ഭംഗുരമായുള്ള ജീവിതകാലത്തി ലന്ധരാസ്ത മഹാജ്ഞാനി നാമുള്ളതും ബന്ധമെന്തി ദേഹദേഹികൾക്കെന്നതും. ചിന്തിച്ചുമായ ഗുണവൈഭവങ്ങളു മന്ദർമുത കണ്ടവർക്കെന്തു സംഭ്രമം. കമ്പിത പത്ര ഗ്രലനാമ്പുവിന്ദുവൽ സംവദിച്ചിടുമായുസ്സതി നശ്വരം. പ്രാക്തന ദേഹസ്ഥകർമ്മണ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരഭി ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളെ ചവ്വണ്ണമുപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമീ കർമ്മഭേദങ്ങളറിയുക നീ. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ. മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനനം മരണവോ ആത്മനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. നിത്യനാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ. ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമാനാദരം ചിന്തിച്ചു ചിത്തേ ദൃഢമായറിഞ്ഞു ദുഃഖങ്ങളും തൃപ്ത തുടങ്ങുന്ന കർമ്മസമൂഹവും സത്വരമേറും വിഷാദമുണ്ടാകല. ശ്രുത ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാര കർമ്മവും മിത്രഭൃത്യമാദ്യ സോദരോപാധ്യായ യുക്തനായൊരു വരദകുമാരനും
താത ശരീരമേ എണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തു നീരാടിച്ചു. ദിവ്യാംബരഭരണാലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രാഗ്നി തന്നാഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണമാചാര്യ സംയുതം ദത്വ തിലോദകം ദ്വാദശവാസരെ ഭക്ത്യാ കഴിച്ചിതു പിണ്ടവുമാദരാൽ. ദേവപരായണന്മാരാം ദ്വിജാവലി കോദന ഗോദന ഗാത്രാമരംബര ഭൂഷണാലേപന താമ്പൂല ഭൃഗങ്ങൾ പോഷേണദാനവും ചെയ്തു സസോദരം. വീണു നമസ്കരിച്ചാശീർവചനമാദാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ. ജാനകി ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസെ ചിന്തിച്ചനൂദിനം മാനവവീരനായൊരു ഭരതനും സാനുജനായി വസിച്ചിടിനാനദ്ദിനം നാനാ സുഹൃജനത്തോടു മനാകുലം. തത്ര വസിഷ്ഠ മുനീന്ദ്രൻ മുനികുല സപ്തമന്മാരുമായി വന്നു സഭാന്തികേ. അർണോരു ഹാസ സന്നിപനാമുനി സ്വർണാസനെ മരുവീടിനാനാദരാൽ. ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരമവർകളും മന്ത്രികളോടും പുരവാസികളോടും ആ മന്ദരാനന്ദം വളർന്നു മരുവിനാൻ. കുമ്പിട്ടു നിന്ന ഭരതകുമാരനോടംബോജ സംഭവ നന്ദനൻ ചൊല്ലിനാൽ. ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ നാനാശു ചൊല്ലിടുവൻ. സത്യസന്ധന്തവ താതൻ ദശരഥൻ വൃത്തിതലം നിനക്കദ്യ നൽകിയിടിനാൻ. പുത്രാഭ്യുദയാർത്ഥ മേഷ കൈകേകിക്കൂ ദത്തമായൊരു വരദ്വയം കാരണം. മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടു മൻപോടു ചെയ്തിടുവൻ. രാജ്യമവരാജഗമാംബവായിലിനി രാജ്യമല്ലെന്നു ധരിക്ക കുമാരനീ. തഥാ നിയോഗമനുഷ്ഠിക്കയും വേണം പാതകമുണ്ടാമതല്ലാകിലേവനും. ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്കു വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്തു വസിഷ്ഠ മുനിയോടു നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും. ഇന്നടിയനന്നു രാജ്യം കൊണ്ടും കിം ഫലം മന്നവനാകുന്നതും മമ പൂർവജൻ. ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു. നാളെ പുലർക്കാലെ പോകുന്നതുണ്ടു ഞാൻ നാളീക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളുമാമാത്യരും ആനതേർക്കാലാൾ കുതീരപ്പടയോടും ആനക ശങ്ക പടഹവാദ്യത്തോടും സോദര ഭൂസുര താപസ സാമന്ത മേദിനി പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയിയൊഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമനിങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലാഫലങ്ങൾ ഭുജിച്ചു ഉപസീതവും മാലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു. താപസവേഷം ധരിച്ചു ജട പൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരത്രയും നന്നെന്നു ചൊല്ലിയിടിനാൾ. ചിത്തേ നിനക്കിതു തോന്നിയതത്ഭുതമുത്തമന്മാരിലത്യുത്തമനല്ലോ നീ. സാധുക്കളെ വമ്പുകഴ്ത്തുന്നതു നേര മാദിത്യദേവനുദിച്ചു ഭരതനും. ശത്രുഘ്നോടു കൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്ര നിയോഗേന സൈന്യവും. സത്വരം രാമനെ കാൺമാൻ നടന്നിതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടു. രാജഭാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാൺമാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസ വൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവ ലോകനാനന്ദവിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. ശൃംഗിവൈരാഗ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടം ചെന്നിരുന്നു പെരുമ്പട. കേകയ പുത്രി സുതൻ പടയോടുമീ ആഗതനായതു കേട്ടു ഗുഹൻ തഥാ. സംഗീത മാനസമായി വന്നു തന്നെ കിങ്കരന്മാരോട് ചെന്നാനതു നേരം.
ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും. ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികെ ചെന്നു വന്ദിച്ചാൽ അവനുടെ അന്തർഗതമറിഞ്ഞിടതു ഉണ്ടല്ലോ. രാഘവനോടും വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനി നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേറ്റവും ഇതും വിഷാദവും കൂടാതെ. ഇത്തം വിചാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ. നാനാവിധോപായനങ്ങളും കാഴ്ചവെച്ചാനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. ശ്രീരാംബരം ഘന ശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരദം. ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം. മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ. ഭൂമിയിൽ വീണു ഗുഹോഹമിത്യുക്തവ പ്രണാമവും ചെയ്തു വരദനുമന്നേരം. ഇത്താപ്യ കാടമാലിംഗ്യ രഘുനാഥ ഭക്തം വയസ്യമാനായ വാക്യവും ഉക്ത ഗുഹനോട് പിന്നെയും ചൊല്ലിനാൻ. ഉത്തമ പുരുഷോത്തമ സർണം ഭവാൻ ആലിംഗനം ചെയ്തു വല്ലോ ഭവാനലോ കാലംബഭൂതനാകിയ രാഘവൻ. ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരു വർക്കുമതോർക്ക നീ. ധന്യനാകുന്നിതു നീ ഭുവനത്തിങ്കലിന്നതിലൊരു സംശയം മത്സകേ. സോദരനോടും ജനകാത്മജയോടും മേതോരിടത്തു നിന്നൻപോടു കണ്ടിതു. രാമനെ നീയവനെന്തു പറഞ്ഞതും നീ മുതാ രാമനോടെന്തോന്നു ചൊന്നതും. യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടും കൂടി നീയവിടം മുതാ കാട്ടിത്തരികെന്നു കേട്ടു ഗുഹൻ തഥാ. വാട്ടമില്ലാതൊരു സന്തോഷചേതസ ഭക്തൻ ഭരതനുത്തമനെന്നു ഞാൻ തൻ ചിത്തെ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. എത്ര സുപ്തോ നിശി രാഘവൻ സീതയാ ഗത്ര ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കുശാസ്ത്രം സീതയാ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം. കണ്ടു ഭരതനും മുക്തബാഷ്പോദകം തൊണ്ടാ വിറച്ചു സഗദ്ഗതം ചൊല്ലിനാൻ. ആസുകുമാരി മനോഹരി ജാനകി പ്രാസാദമുക്തനി സുവർണ സൽപ്പസ്ഥലേ. കോമളാസിക്തധവളാംബരാസ്മൃതേ രാമേണ ചേതേ മഹാസുഖം സാകതം. ചേതേ കുശമയാവിഷ്ടരേ നിഷ്ഠുരേ ഗേദേന സീതാമതിയാഗ്രജന്മന. മദ്ദോഷകാരണാലെന്തതു ചിന്തിച്ചു വിദ്ദേഹമാശു പരിത്യജിച്ചിടുവൻ. കിൽബിഷകാരിണിയായ കൈകേയി തൻ ഗർഭത്തിൽ നിന്നു ജനിച്ചതൊരു കാരണം. ദുഷ്കൃതിയായി പാപിയാമെന്നെയും ധിക്കരിച്ചിടിനേൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നീതനൂജനു നിർമ്മല മാനസൻ ഭാഗ്യവാനെത്രയും. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസ ദാസന്മാർക്കുദാസനായാരൂഢ ഭക്തി പൂണ്ടേഷ ഞാനും സദാ നിത്യവും സേവിച്ചു കൊൾവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. ചെന്നു നീ എന്നോടിവിടെ വസതി കൗസല്യാതനയനവിടേക്കു വൈകാതെ. ചെന്നു ഞാൻ ഇന്നു കൂട്ടിക്കൊണ്ടുപോരുവേനെന്നതു കേട്ടു ഗുഹനൂര ചെയ്താൻ. മംഗലദേവത വല്ലഭങ്കൻ തങ്കലിന്നിങ്ങനെയുള്ളൊരു ഭക്തി ഉണ്ടാകയാൽ പുണ്യവാന്മാരിൽ ചഗ്രസരൻ ഭവാൻ. നിർണയമെങ്കിലോ കേൾക്കാ മഹാമതേ. ഗംഗാ നദി കടന്നാലടുത്തെത്രയും മംഗലമായുള്ള ചിത്രകൂടാജലം. തന്നിക്കടയെ വസിക്കുന്നിതു സീതയാ തന്നെ സോദരനോടും യഥാസുഖം. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയ സഖേ. തർത്തുമർത്തത്യാതടീനീയേ സത്വരം കർത്തുമുദ്യോഗം സമർത്ഥോ ഭവദ്യ നീ. ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുദ്ധ നദിയെ കടക്കുവാൻ. വൃത്തുജനത്തോടു കൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹാക്ഷേപണീയുതം. അഞ്ജസാകൂലദേശം നിറച്ചിടിനാൻ 500 തോണി വരുത്തി നിരത്തിനാൻ. ഈറ്റമായൊരു
തുഴയുമെടുത്യതിയിലേറ്റം വലിയൊരു തോണിയിൽ താൻ മുതാ ശത്രുഘ്നനോടും ഭരതനെയും മുനി സത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യ തന്നെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും ഉത്തമയാം സുമിത്രാദേവി തന്നെയും വൃത്തിപസപ്നിമാർ മറ്റുള്ളവരെയും ഭക്ത്യാ തൊഴുതു കരേറ്റി മന്ദം തുഴഞ്ഞസ്തഭ്യ വീര്യ കടത്തിയിടിനാദരാൽ ഉമ്പന്തടീനിയെ കുമ്പിട്ടനാകുലം മുമ്പേ കടന്നിതു അമ്പടയും തഥാ ശീഘ്രം ഭരദ്വാജ താപസേന്ദ്രാശ്രമം വ്യാഗ്രഗോവിന്ദ്ര പൂർണ്ണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ താനു മനുജനു മായുടജാങ്കണേ സാനന്ദമാവിശ്യ നിന്നോരനന്തരം ഉജ്ജ്വലദന്തം മഹാതേജസ താപസം വിജരാത്മനാസീനം വിധി സമം ദൃഷ്ടാനനാമാസാഷ്ടാംഗം സസോദര പുഷ്ടഭ്യ ഭരദ്വാജമുനീശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പീത്യൈവ പൂജയാമാസ മുനീന്ദ്രനും ദൃഷ്ടാവാചാകുലപ്രശ്നവും ചെയ്തു ദൃഷ്ടാ തഥാ ജടാവൽക്കലധാരിണം തുഷ്ടി കലർന്നരുൾ ചെയ്ത നീന്നെന്തടോ കഷ്ടമീ പോക്കുപന്നമല്ലൊട്ടുമേ രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജനായോരു നീ എന്തിനായിങ്ങനെ വൽക്കല ഉഞ്ചടയും പൂണ്ടു താപസ മുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻപടയോടുമാ കന്തവാനാന്തരെ വന്നതും ചൊല്ലു നീ ശ്രുത്വാ ഭരദ്വാജവാക്യം ഭരതനു മിത്തം മുനീവരൻ തന്നോട് ചൊല്ലിനാൻ നിന്തിരു ഉള്ളത്തിലേറാതെ ലോകത്തിലെന്തൊരു വൃത്താന്തമുള്ളൂ മഹാമുനി എങ്കിലും വാസ്തവം ഞാനുണർന്നിപ്പനി സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമവാദാബ്ജങ്ങളാണേ തപോനിതേ ഞാനേതുമെന്നറിഞ്ഞീല രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും കേകയ പുത്രിയാമമ്മതൻ വാക്കായ കാഗോളവേഗമേ മൂലമതിനുള്ളൂ ഇപ്പോൾ ശുദ്ധനോ ഞാനതീ നിപ്പാത പത്മം പ്രമാണം ദയാനിധേ ശ്രീരാമചന്ദ്രനു ഭൃത്യനായി തൽപാദവാരീജയുഗ്മം ഭജിക്കന്നിയേ മമ മറ്റുള്ള ഭോഗങ്ങളെല്ലാം ഫലം മറ്റൊഴിഞ്ഞില്ലൊരാകാംക്ഷിതം ശ്രീരാഘവൻ ചരണാന്തികേ വിണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു പൗരവശിഷ്ടാദികളോടുകൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാന മേനം പുണർന്നീടിനാൽ ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളിനാൽ കിംബഹുനാ വത്സ വൃത്താന്തമൊക്കെ ഞാനദൃശ കണ്ടറിഞ്ഞിരിക്കുന്നിതോ മനസ്സേ ശോകമുണ്ടാകൊല കേൾക്ക നീ ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം ഇന്നിനി സൽക്കരിച്ചിടുവാൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം ഊണും കഴിഞ്ഞുറങ്ങിപ്പുലർക്കാലെ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ എല്ലാം അരുൾ ചെയ്യുക താമ്പെണ്ണമെനിക്കതീനില്ലൊരു വൈമുഖ്യമെന്നു ഭരതനും കാൽ കഴുകി സമാചാര്യ മുനീന്ദ്രനു മേഘാഗ്രമാനസനായി വിദുദ്രതം ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു കാമാസുരഭിയെ തൽക്ഷണേ കാനനം ദേവേന്ദ്രലോക സമാനമായി വന്നിതു ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവവനീതമാരായി ലതകളും ഭാവന വൈഭവമെത്രയും അത്ഭുതം ഭക്തഭക്ഷ്യാദി പോയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തിപ്രസാദനം മറ്റും ബഹുവിധം ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗേഹങ്ങളും എത്ര മനോഹരം സ്വർണരത്നവ്രത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിന്നു പണിയുണ്ടനന്തരം കർമ്മണ ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ സമോദമോടു പൂജിച്ചിതു മുമ്പിനാൽ പച്ചാൽ സസൈന്യവും ഭരതം സസോദരമിച്ഛാനുരൂപേണ പൂജിച്ചനന്തരം
തൃപ്തരായി തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായോരമാരാവതി സന്നിഭേ ഉത്ഥാനവും ചെയ്തുഷസി നിയമങ്ങൾ കൃത്വ ഭരദ്വാജ പാദങ്ങൾ കൂപ്പിനാൾ. താപസൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു ഭൂപതി നന്ദന്മാരും പുറപ്പെട്ടു. ചിത്രകൂടാചലം പ്രാപിയ മഹാബലം തത്ര പാർപ്പിച്ചു ദൂരെ കിഞ്ചിതന്തികെ. മിത്രമായൊരു ഗുഹനും സുമന്ത്രരു ശത്രുഘ്നനും താനുമായി ഭരതനും. ശ്രീരാമ സന്ദർശനാകാംക്ഷയാ മന്ദമാരാഞ്ഞു നാനാ തപോധന മണ്ഡലേ. കാണാഞ്ഞൊരോരോ മുനീവരന്മാരോടു താണു തൊഴുതു ഖേദിച്ചു മാത്യാതരം. പുത്രവാഴുന്ന രഘുത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാരുൾ ചെയ്തു. ഉത്തരതീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ. ഉത്തമ പുരുഷൻ വാഴുന്നിതെന്നു കേട്ടെത്രയും കൗതുകത്തോടെ ഭരതനും. തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നീതത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം. പുഷ്പഫലതല പൂർണ്ണവല്ലീതരു ഷഡ്പര മണീയ കാനന മണ്ഡലേ. ആമ്ര കദളി ബഹുകുളവനസങ്ങളാമാത്ര അർജുന നാഗപൂകങ്ങളാൽ കേരപൂകങ്ങളും കോവിതാരങ്ങളും മെരണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖലതാവലി ശാലികളായ തമാലസാലങ്ങളും ഭൃംഗാദിനാന വിഹംഗനാദങ്ങളും തുങ്കമാതംഗ ഭുജംഗപ്ലവങ്കുരംഗാദിനാന മൃഗവ്രതാലീലയും ഭംഗ്യാ സമാലോക്യ ദൂരേ ഭരതനും വൃക്ഷാഗ്രസംലഗ്നവൽക്കലാംഘൃതം. പുഷ്പകരാക്ഷ ശ്രമം ഭക്ത്യാ വണങ്ങിനാൽ ഭാഗ്യവാനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. ഭാഗ്യവാനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. ഭാഗ്യവാനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. പൂർവം രാമതപോവനാനിഗമനം തത്വാമൃതം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം പശ്ചദ്രാവണ കുംഭകർണനിധനം. വേദസ്യ രാമായണം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതാഹായ പദേ നമഃ. ശ്രീരാമ കഥാസാഗരം. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. ശ്രീരാമ